അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, ഇതുവരെ കണ്ടെത്തിയ പോയിന്റുകളിൽ നിന്ന്, അതായത് നേരത്തെ മാർക്ക് ചെയ്ത ഐബോർഡ് പരിശോധനയിൽ, നേവിയുടെ സോണാർ പരിശോധനയിലൊക്കെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ അവിടെ നടത്തിയ പരിശോധനകളിലൊന്നും കാര്യമായ റിസൾട്ട് ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ മേജർ ജനറൽ ഇന്ദ്രബാലനെ വീണ്ടും വിളിച്ചു വരുത്തുകയും കൂടുതൽ പരിശോധന നടത്തി കൃത്യമായി സ്പോട്ട് ചെയ്യുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. മേജർ ജനറൽ, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ എപ്പോൾ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ തുടർ നീക്കങ്ങൾ എന്നത് സംബന്ധിച്ച് സ്വാഭാവികമായും ആകാംക്ഷയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഏതെങ്കിലും തരത്തിൽ ഇതിലൊരു പുരോഗതി ഉണ്ടെന്ന് നമുക്ക് തോന്നിയിരുന്നത് ഈ ഈശ്വർ മാൽപ്പയുടെ ഇടപെടലുകൾ, അദ്ദേഹം ഡൈവ് ചെയ്ത് പുറത്തു വരുത്തുന്ന ഓരോ വസ്തുക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു നമുക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ടിരുന്നത്. അതെ, ഏതായാലും ഈശ്വർ മാൽപ്പയെ മടങ്ങുന്നു, ഇന്ദ്രബാലൻ നാളെ എത്തുന്നു. പക്ഷേ ഇന്ദ്രബാലൻ എത്തുമ്പോൾ അദ്ദേഹത്തിനൊപ്പം കഴിഞ്ഞ തവണ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന സന്നാഹങ്ങളൊന്നും എത്തുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില തെരച്ചിലുകൾ, പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ ഡാറ്റകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വിവരണങ്ങളായിരിക്കും നാളെ നൽകുക എന്നുള്ള കാര്യം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ അത് വെച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകാനുള്ള ശ്രമം തന്നെ നടക്കും. അതോടൊപ്പം തന്നെ നാളെ ഇതിനൊരു ഏകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉത്തരകന്നഡ എസ് പി നേരിട്ട് തന്നെ ഇവിടെ ഉണ്ടാവുമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിൽ ഇതുവരെ പരിശോധന നടത്തുക അല്ലെങ്കിൽ കാര്യമായ ഒരു ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും ഇതിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യേണ്ടത്, അതായത് തെരച്ചിൽ നടത്തേണ്ടുന്ന പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത്, നാവികസേന പലവട്ടം കണ്ടെത്തി അവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന, ബോയായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ആ സ്പോട്ട് ഒന്ന് പറയുന്ന ആ മേഖലയിലാണ്. ആ മേഖലയിലേക്ക് ഇതുവരെ തെരച്ചിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ വിഷയങ്ങളൊക്കെ വന്നതിന് ശേഷം, വലിയ തരത്തിലുള്ള വിമർശനം ഉയർന്നതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഈ രണ്ട് സ്കൂബ ഡൈവേഴ്സ് ആ മേഖലയിൽ ഇപ്പോൾ ഇറങ്ങി തെരച്ചിൽ നടത്തിയിരിക്കുന്നത്. താഴ്ഭാഗത്ത് ഏതാണ്ട് 15 മിനിറ്റിലേറെ സമയം അവർ നദിയുടെ അടിത്തട്ടിൽ തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം അവർ ഇപ്പോൾ കരയ്ക്ക് കയറിയിരിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും ഇപ്പോൾ ഒരു ശരിയായ ദിശയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെന്നുള്ളതാണ്. കാരണം മാധ്യമങ്ങൾ ഇത് വലിയ തരത്തിൽ വിമർശിക്കുമ്പോൾ ആ ഘട്ടത്തിൽ മാത്രമാണ്, ഒരു പക്ഷേ അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപ്പ ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഇപ്പോൾ ആ ഘട്ടത്തിൽ ആ മേഖലയിലേക്കുള്ള ഒരു തെരച്ചിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഏതാണ്ട് ഒരു 10 മീറ്റർ അടുത്ത് വരെ എത്തിയിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതായത് ഇപ്പോൾ ഈ വേലി ഇറക്ക സാധ്യതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, അതായത് ഏതാണ്ട് 2 മീറ്ററോളം അല്ലെങ്കിൽ 6 അടി 7 അടിയോളം വെള്ളം ഇപ്പോൾ കുറയുന്നൊരു സാഹചര്യമുണ്ട്. 6 മണിയോടുകൂടി തന്നെ ഇത് വളരെ കുറേ കൂടി താഴ്ന്നു വരാനുള്ള സാധ്യത കൂടിയുണ്ട്. ആ സാധ്യത പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ മേഖലയിൽ തെരച്ചിൽ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇവിടേക്ക് തെരച്ചിൽ നടത്താൻ കഴിഞ്ഞതില്ല. മറ്റൊന്ന്, ഇന്ന് രാവിലെയോ പകൽ സമയത്തൊന്നും ഇത് തെരച്ചിൽ നടത്താൻ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഹിറ്റാച്ചിക്ക് അത്രത്തോളം താഴ്ചയിലുള്ള മണ്ണെടുക്കാൻ ശേഷിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് പരിഹരിക്കുക ഈ വേലിയിറക്ക സമയത്ത് മാത്രമാണ്. അത് ആ പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ശരി, ഏതായാലും ദൗത്യം തുടരുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. നാളെ കൂടുതൽ കാര്യക്ഷമമായ പരിശോധനകൾ നടത്തും. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ എത്തിയ ശേഷം അതിന്റെ ഏകോപനം എങ്ങനെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരേണ്ടത് നമുക്ക് ശിരൂരിലേക്ക് തന്നെ തിരിച്ചു.